നിളയോരത്തെ ഇളക്കി മറിച്ച് കൈരളി പട്ടുറുമാൽ മെഗാ ഇവന്റ്. പട്ടാമ്പിയെ ആവേശകരമാക്കിയ കൈരളി ചാനലിന്റെ പട്ടുറുമാൽ മെഗാ ഇവന്റ് ആസ്വദിക്കാനെത്തിയത് പതിനായിരങ്ങളാണ്. ഇശൽമഴ പെയ്തപ്പോൾ പട്ടാമ്പി അക്ഷരാർത്ഥത്തിൽ ഇളകിമറിഞ്ഞു. മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾക്കൊപ്പം സിത്താര കൃഷ്ണകുമാറിന്റെ സംഗീത വിസ്മയവും മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിച്ച ഹാസ്യത്തിന്റെ മാസ്മരികതയും നിളയോരത്തെ ആവേശഭരിതമാക്കി. കൈരളി ചാനലിന്റെ പട്ടുറുമാൽ മെഗാ ഇവന്റിൽ അരങ്ങിലെത്തിയ ആട്ടവും പാട്ടും താളവും ഹാസ്യവും ഹൃദയത്തിൽ നിന്നും മായില്ല. പട്ടുറുമാൽ മെഗാ ഇവന്റ് മന്ത്രി MP രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പിയുടെ അംഗീകാരമാണ് പട്ടുറുമാൽ ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. രാജ്യത്തെ വെളിച്ചത്തുരുത്താണ് കേരളമെന്നും മതനിരപേക്ഷതയും മാനവികതയും കാത്തുസൂക്ഷിക്കുന്ന കേരളത്തിന് അഭിമാനമാണ് പട്ടുറുമാലെന്നും മന്ത്രി MP രാജേഷ് പറഞ്ഞു. ഇത് പട്ടാമ്പിക്കാകെയുള്ളൊരു അംഗീകാരമാണ്. കേരളത്തിലൊരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ അതിൻ്റെ ഒരു മെഗാ ഇവൻറ്റിൻ്റെ വേദിയായി പട്ടാമ്പിയെ തിരഞ്ഞെടുത്തു എന്നത് പട്ടാമ്പിക്കുള്ളൊരു അംഗീകാരമാണ്. പട്ടാമ്പിക്കാർ അത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി എന്ന് തെളിയിക്കുന്നതാണ് ഈ മഹാസദസ്സ്. ഐക്യത്തിന്റെ ഉത്സവമാണ് പട്ടുറുമാലെന്ന് വിശിഷ്ട അതിഥിയും കൈരളി TV ഡയറക്ടറുമായ A. വിജയരാഘവൻ പറഞ്ഞു. നമ്മുടെ നാടിൻ്റെ സാഹോദര്യത്തിൻ്റെ മനുഷ്യ നന്മയുടെ എല്ലാ ഔന്നത്യവും ഉയർത്തിപ്പിടിക്കുക എന്നത് അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഈ നാട് ഇതുപോലെ നിലനിൽക്കുമെന്നും ഈ നാട് ഇതുപോലെ തന്നെ കുതിച്ചു മുന്നോട്ട് പോകുമെന്നും ഈ നാടിൻ്റെ മനുഷ്യ നന്മകളെ പകുത്തെടുത്ത് വീതം വയ്ക്കാൻ ആരെയും അനുവദിക്കുകയില്ലെന്നും നമ്മളെല്ലാം തീരുമാനിക്കേണ്ട ഒരു സമയമാണിത്. ആ നിലയിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാലത്തിൻ്റെ എല്ലാ പരിമിതികളെയും ഉല്ലംഘിച്ച് മുന്നോട്ട് പോകാൻ ഈ ഒത്തുചേരൽ സഹായിക്കട്ടെ എന്ന് സൂചിപ്പിച്ച് പട്ടുറുമാൽ വീശി നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കൈരളി TV MD ജോൺ ബ്രിട്ടാസ് MP അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഹമ്മദ് മൂസിൻ MLA, ഡയറക്ടർമാരായ TR അജയൻ, VK അഷ്റഫ്, പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ O. ലക്ഷ്മിക്കുട്ടി, നഗരസഭാ വൈസ് ചെയർമാൻ TP ഷാജി, പട്ടുറുമാൽ മെഗാ ഇവന്റ് ജനറൽ കൺവീനർ ബാബു കോട്ടയിൽ, കൈരളി ജനറൽ മാനേജർ B. സുനിൽ എന്നിവർ പ്രസംഗിച്ചു. പട്ടുറുമാൽ മെഗാ ഇവന്റിന് സ്പോൺസർ നൽകി സഹായിച്ചവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. കൈരളി ന്യൂസ്, പാലക്കാട്.